കേരളം എല്ലാ വിധത്തിലും എല്ലാ അർത്ഥത്തിലും നമ്പർ വൺ ആണ് മറ്റ് സംസ്ഥാനങ്ങളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. അപ്പൊ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പൊ ലാസ്റ്റ് വന്നിട്ടുള്ള ഒരു മാതൃകാപരമായ ഒരു പിഴ. കേരള MVD എന്ന് പറഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ MVDനേക്കാളും ഭയങ്കര ഷാർപ്പാണ്. കാരണം മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അലോയ് ചെയ്യുന്ന മാനുഷിക പരിഗണനയും യുക്തി വെച്ച് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അനുവദനീയമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, വണ്ടി മോഡിഫിക്കേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത്ര സ്ട്രിക്റ്റ് അല്ല. കുറച്ച് ടാക്സും GST ഒക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഫിറ്റ് ചെയ്തുകൊണ്ട് റോഡിൽ ഓടിക്കുന്നതിന് അവർ എതിർക്കാറില്ല, ഫൈനടിക്കാറില്ല. ഞാൻ കർണാടക ബോർഡറിൽ താമസിക്കുന്ന ഒരാളായതുകൊണ്ട് ഞാൻ പറയാം, വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, കർണാടകത്തിൽ എന്തായാലും അത്തരം പ്രശ്നങ്ങളില്ല. അപ്പം നമ്മുടെ MVD പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അംഗീകരിക്കില്ല. ഒരു കാരണവശാലും അതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഇന്ന് ഒരാളെ കൊത്തി കൊല്ലുകയോ അല്ലെങ്കിൽ ഒരാളെ ചുട്ടുവച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ഒരാളെ പിന്നെ പീഡിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വലിയ ഭീകരമായ കേസ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നേരെ മറിച്ച് പിന്നെ വണ്ടി മോഡിഫൈ ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു കേസായിട്ട് ഇപ്പം നിലവിലുള്ളത്. നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. അത് ആ രീതിയിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ മറ്റൊരു ഉദാഹരണം കൂടി നമ്മുടെ കേരള MVD കൊണ്ടുവന്നിരിക്കുകയാണ്. കാറിനകത്ത് യാത്ര ചെയ്യുമ്പോഴും ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യണം എന്നുള്ളൊരു പുതിയ നിയമമാണ് കേരള MVD കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ കേരളത്തിലുള്ള കാറിൽ യാത്ര ചെയ്യുന്ന എല്ലാ യുവതി യുവാക്കൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഹെൽമെറ്റ് ധരിക്കണം. കാരണം വെച്ചാൽ വാഹനം എങ്ങനെ റോളോ ആയി മറിഞ്ഞു വീണാലും ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ തലയ്ക്കൊന്നും പറ്റാൻ പാടില്ല, തല വളരെ സേഫായിട്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ളൊരു നിയമ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ യുവാക്കളോ ഈ പറഞ്ഞ ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള പല ആളുകളും അത്തരത്തിലുള്ളൊരു നിയമ ഭേദഗതിയെ കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അങ്ങനൊരു നിയമം വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ നിങ്ങൾ ഈ വാർത്തയുടെ ഫീസ് കണ്ടല്ലോ, ആ ഒരു സീക്വൻസ് കണ്ടല്ലോ, അദ്ദേഹത്തിന് 500 രൂപ പിഴ അടിച്ചിരിക്കുകയാണ്. അപ്പം അന്തം വിട്ടിരിക്കുകയാണ്. പക്ഷെ അന്തം വിടേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് അന്തം വിട്ടു പോകുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ ഈ MVD വകുപ്പിന്റെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിന്നെ വിഷയങ്ങളിൽ പെട്ടെന്ന് അന്തം വിട്ടു പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒന്ന് അതിശയകരമായ രീതിയിലേക്ക് ഒരു ചിന്ത വരുന്നത്. ശരിക്കും ഇത് വളരെ സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ കാര്യങ്ങളിൽ പലതും യുക്തിയില്ല എന്നുള്ളത് നമ്മളെ പോലത്തെ അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം കൂളിംഗുമായി ബന്ധപ്പെട്ട് ഭയങ്കര വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാരായ വ്യക്തികൾ അല്ലെങ്കിൽ സാധാരണക്കാരായ രീതിയിൽ ഇപ്പം ഞാൻ പറയട്ടെ, ഈ കൂളിങ്ങിനെ സംബന്ധിച്ചിടത്തോളം സാധാരണ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർക്ക് ഈ കൂളിംഗ് ഫിലിം അല്ലെങ്കിൽ സൺ ഫിലിം ഒട്ടിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരുള്ളൂ. കാരണം ഒരു ലക്ഷറി വാഹനത്തിലാണെങ്കിലും ആ ഇൻബിൽഡ് വരുന്നുണ്ട് ഗ്ലാസിന്. ഇവരിൻ്റെ ഈ കടുത്ത ചൂടിനെ കടത്തിവിടാതെ നിയന്ത്രിക്കുന്നതിനുള്ള പല ടെക്നോളജീസും വലിയ വലിയ ആഡംബര വാഹനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നതാണ്. അത് ഓൾറെഡി ഇൻബിൽഡ് വരുന്നതാണ്. പക്ഷെ നമ്മളിപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആണ് ഈ സൺ ഫിലിം ഒട്ടിക്കേണ്ട ഒരു ഗതികേട് വരാറ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വകുപ്പാണ് നമ്മുടേത്. എന്താ വെച്ചാൽ എന്താണ് ഇനി ലോജിക്ക് എന്നറിയില്ല. ഒരു കാലഘട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു പിന്നെ ഈ 2012 കാലഘട്ടത്തിൽ നിരോധിച്ചെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ടായിരുന്നു എന്താ വെച്ചാൽ പീഡനം അല്ലെങ്കിൽ അതുപോലത്തെ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് കുറേയധികം വണ്ടികൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്, അപ്പൊ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ടായിരുന്നു സൺ ഫിലിം ഒട്ടിച്ചു കഴിഞ്ഞാൽ വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഗ്ലാസ് ക്രാക്കാവാണ്ട് ചീള് ചീളായി വന്നു നമ്മുടെ മേത്ത് തറച്ച് മരി അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ ആ സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നിരുന്നാലും ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം മൈലേജിന്റെ പ്രശ്നം അതുപോലെ തന്നെ കൂളിങ്ങിന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ത്വക്ക് രോഗങ്ങൾ വരെ വരുന്ന രീതിയിലേക്കുള്ള അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഓരോ സ്റ്റഡികൾ പറയുന്നുണ്ട്. ലാസ്റ്റ് 2019 ചില റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അതിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മൈലേജിൽ വ്യത്യാസം ഉണ്ടാവുന്നുള്ള കാര്യം ഡെഫിനറ്റ് ആണ്. കാരണം വണ്ടി ഹീറ്റ് ആകുന്ന സംബന്ധിച്ച് നമുക്ക് എന്തായാലും ചെറിയൊരു ഫ്യൂവൽ ലോസ് വരാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പറഞ്ഞ വിചിത്രമായ കാര്യങ്ങൾ അടുത്ത വളരെ കടുത്ത തീരുമാനം എന്ന ആവശ്യമായിട്ട് നമുക്ക് സാധാരണക്കാരന് ഉപയോഗമുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാവാറില്ല നമ്മുടെ ഈ വകുപ്പ്. അപ്പം എത്രത്തോളം കാര്യക്ഷമമായി MVD ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണല്ലോ ഈ ഒരു പിഴ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറാസ് ഒരുപാട് വെച്ചിട്ടുണ്ട്. അത് സാധാരണക്കാരന്റെ ജീവിതത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ട് ഫൈനുകൾ കൊണ്ടൊരു കൂമ്പാരം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള നിലപാടിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. സ്കൂളിൽ കൊണ്ടുവിടാൻ അമ്മ
തത്രപ്പാടോട് കൂടിയിട്ട് ഒരു കുട്ടീനെ സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പം പുറകിൽ ഇരിക്കുന്ന കുട്ടി ഹെൽമെറ്റ് വെച്ചോന്ന് ചിന്തിക്കാനുള്ള സമയമൊന്നും കിട്ടത്തുണ്ടാവില്ല രാവിലെ. അത്തരത്തിലുള്ള ഫൈനുകൾ കുമിഞ്ഞു കൂടും. പക്ഷെ അതിനകത്ത് ഒരു 90% തെറ്റും 10% ശരിയുള്ളതുകൊണ്ടോ നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നിയമം എല്ലാവരും പാലിക്കണം, അത് അമ്മ കുഞ്ഞെന്നുള്ള വ്യത്യാസമില്ല. എങ്കിലും മനുഷ്യത്വപരമായി ചിന്തിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ദ്രോഹമായിട്ട് വരും. കാരണം 10 പ്രാവശ്യം നമ്മൾ അതുപോലെ തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ ഒരു മാസ ചെലവിനുള്ള പണം അങ്ങ് മാറിക്കിട്ടും. 500 രൂപ വെച്ച് 10 പ്രാവശ്യം പോകുമ്പോഴത്തേക്ക് 5000 രൂപയായി. അപ്പൊ അത്തരത്തിൽ സാധാരണക്കാരന്റെ നെഞ്ചിലേക്ക് ആണി അടിക്കുന്ന ഒരു നിലപാടാണ് അതിനകത്തുള്ളത്. പക്ഷെ അതിനകത്ത് നന്മയുണ്ട് തിന്മയുണ്ട് എന്ന് പറഞ്ഞ പോലെ നമുക്ക് അതിനൊക്കെ കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്ത് പറയാൻ പറ്റില്ല. എന്തായാലും അത് കുഴപ്പമില്ല. പക്ഷെ ഇത്തരത്തിലുള്ള നിലപാടുകളുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് നമുക്ക് അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പൊ ഈ പറയുന്ന 500 രൂപ കാറിൽ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്തതിന്റെ 500 രൂപ മിക്കവാറും ഇദ്ദേഹം അടയ്ക്കേണ്ടതായിട്ട് വരും. അടച്ചില്ല എങ്കിൽ അതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടും വരും. അപ്പൊ ഇത്തവണ ഞങ്ങൾ തെറ്റുപറ്റി, അതുകൊണ്ട് നിങ്ങൾ ഈ ഫൈൻ അടച്ചതുകൊണ്ട് തെറ്റിനെ ഞങ്ങൾ പരിഹരിച്ചോളാം എന്നായിരിക്കും MVD ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നിലപാടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്റെ ഒരു യുക്തിപരം ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ന് വ്യക്തമായ രീതിയിൽ നിങ്ങൾ ഓരോരുത്തരും പറയുക. നിങ്ങൾക്ക് MVD ബന്ധപ്പെട്ട് മുന്നോട്ട് ഇറങ്ങുന്ന സമയത്ത് എന്തെല്ലാം ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പോൾ എന്നാലും എനിക്ക് ഇതൊക്കെ പറയാനുള്ളൂ. എന്തായാലും ഇനിയിപ്പം നമ്മുടെ കേരളത്തിലെ യുവാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, കാറിൽ യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ധരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ.